നമ്മളുടെല്ലാം വീഡിയോയിൽ പൊടിയുണ്ടല്ലോ, അത് മൈക്രോസ്കോപ്പിൽ വെച്ച് സൂക്ഷ്മമായി നോക്കുന്നതാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് മണൽ തരി പോലത്തെ ചെറിയ തരികൾ, പിന്നെ നമ്മളുടെ എല്ലാം ഡ്രസ്സിലുള്ള ഫൈബർ, അല്ലെങ്കിൽ ഈ മുടി, നമ്മളുടെ മുടി, പിന്നെ നമ്മുടെ കോശങ്ങൾ. നമ്മുടെ കോശങ്ങളിങ്ങനെ ഒരുപാട് നമുക്ക് ഷെഡ് ചെയ്യുന്നുണ്ട്, ഇളകി വീഴുന്നുണ്ട് ഓരോ ദിവസവും. അതൊക്കെ ഒരുപാടായിട്ടുണ്ടാവും. പിന്നെ വേറെ കാര്യം വെച്ചാൽ ആ അനങ്ങുന്ന സംഭവം ഉണ്ടല്ലേ, അതാണ് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയും. അതിലേക്ക് നമ്മൾ ആ കാണുന്ന ഒരു ജീവിയില്ല, അതിലേക്ക് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഓരോ വീട്ടിലുമുള്ള പൊടിയുടെ എന്താ പറയുക കോൺസ്റ്റിറ്റ്യുവൻസ് ഡിഫറൻ്റ് ആയിരിക്കും. ഒരു വീട്ടിലുണ്ടാവുന്നതാവില്ല വേറൊരു വീട്ടിൽ, അതേപോലെ നമ്മുടെ ഒരു വീട്ടിൽ തന്നെ ഒരേ സമയത്ത് ഉണ്ടാവുന്നതാവണം എന്നില്ല വേറൊരു സമയത്ത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ഒരുപാട് നമ്മളുടെ തൊലിയുടെ അംശങ്ങളുണ്ടാവും, പിന്നെ ഈ മണലുണ്ടാവും, പിന്നെ നമ്മളുടെ തന്നെ മുടി ഉണ്ടാവും, പിന്നെ ഫൈബർ പോലെ കാണുന്നില്ല ഇടയ്ക്കിടയ്ക്ക്, അതിപ്പോൾ നമ്മുടെ കാർപ്പറ്റിൻ്റെ ആവാം, നമ്മുടെ ഡ്രസ്സിൻ്റെ ആവാം, അതെല്ലാം ആവാം. ഇനി നമുക്ക് നേരത്തെ കണ്ട ഒരു ജീവിയില്ലേ അതിൻ്റെയൊക്കെ കുറച്ചും കൂടെ അടുത്തിട്ട് കാണാം. അതിന് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുക. ഈ നമ്മുടെ പല ആൾക്കാർക്കും ഈ അലർജി ഉണ്ടല്ലോ, അതാണ് ഡസ്റ്റ് മൈറ്റ്. ഇപ്പോൾ കാണുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പലർക്കും ഈ അലർജി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ അലർജിയുടെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഡസ്റ്റ് മൈറ്റ് എന്ന ജീവി ഉണ്ടല്ലോ, ആ ജീവി നമ്മുടെ തൊലിയാണ് അതിന് ഇഷ്ടപ്പെട്ട ആഹാരം. നമ്മളുടെ ഈ വീണുപോയ തൊലി ഉണ്ടല്ലോ, അത് കഴിച്ചിട്ട് കിടക്കയിലൊക്കെ ഉണ്ടാവും ഇത്, എന്നിട്ട് എല്ലാ ദിവസവും കഴിച്ചിട്ട് എക്സ്ക്രീറ്റ് ചെയ്യും. അതിൻ്റെ ഈ എക്സ്ക്രീറ്റിയിലുള്ള സ്റ്റൂൾസിലുണ്ടാവുന്ന ഒരു അലർജിനുണ്ട്, അത് ചില ആൾക്കാർക്ക് അധികമായിട്ട് അലർജി ഇൻഡ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഉണ്ടാക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് പലർക്കും ഇതാണ് അലർജി ഉണ്ടാകുന്നത്? ഡസ്റ്റ് അലർജി എന്ന് പറയുന്നതിൻ്റെ ഒരു മേജർ കാര്യം ഈ ഡസ്റ്റ് മൈറ്റ് എന്നുള്ളതിൻ്റെ വിസർജനമല്ലേ, അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന അലർജി, അത് ചില ആൾക്കാർക്ക് വളരെയധികം അലർജി ഉണ്ടാക്കും. അപ്പോൾ ഇതാണ് ഡസ്റ്റും ഡസ്റ്റ് മൈറ്റും.